കണ്ണൂർ ജില്ലാ ആശുപത്രിക്ക് സമീപം ഓടുന്ന കാറിന് തീപിടിച്ച് ഗർഭിണിയും ഭർത്താവും മരിച്ചു. കണ്ണൂർ കുറ്റ്യാട്ടൂർ സ്വദേശി റീഷ, പ്രജിത്ത് എന്നിവരാണ് മരിച്ചത്. പിൻസീറ്റിലിരുന്ന കുട്ടിയടക്കം നാലുപേർ രക്ഷപ്പെട്ടു. പ്രസവ വേദനയെ തുടർന്ന് റീഷയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി രാവിലെ 10:40 അപകടം. ഷോർട്ട് സർക്യൂട്ടാകാം കാർ തീപിടിക്കാൻ കാരണമെന്ന് മോട്ടോർ വാഹന വകുപ്പ് പറഞ്ഞു. ഇന്ന് രാവിലെ 10:40 ദാരുണമായ കാറപകടം ഉണ്ടായത്. പൂർണ്ണ ഗർഭിണിയായ റീഷയെ പ്രസവവേദന വന്നതിനെ തുടർന്ന് അഡ്മിറ്റ് ആക്കാൻ വേണ്ടി കൊണ്ടുവരികയായിരുന്നു. ജില്ലാ ആശുപത്രിക്ക് വെറും 200 മീറ്റർ മാത്രം ഇപ്പുറത്ത് ഫയർ സ്റ്റേഷന്റെ തൊട്ടടുത്തായാണ് അപകടമുണ്ടായത്. ബേക്കിലുള്ളവരെ നമ്മൾ രക്ഷപ്പെടുത്തി. ഫ്രണ്ടിലുള്ളവർക്ക് ഫ്രണ്ട് ഡോറ് ലോക്കായതുകൊണ്ട് ഇറങ്ങാൻ പറ്റിയില്ല. അവർ പരമാവധി ശ്രമിച്ച് നമ്മൾ പിടിച്ചു വലിക്കാനുള്ള ശ്രമിച്ചു നടന്നിട്ടില്ല. തീയാളി പടർന്നു ചങ്ങായി ഇങ്ങനെ വേദന കൊണ്ട് ഇങ്ങനെ നമ്മളിങ്ങോട്ട് വിളിക്കുന്നുണ്ട് രക്ഷപ്പെടുത്താൻ. പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. നമുക്ക് അങ്ങോട്ടേക്ക് അടുക്കാൻ വേണ്ടി പറ്റുന്നില്ല. തീയായിട്ട് അപ്പോഴേക്ക് ഫയർഫോഴ്സിലേക്ക് ഒരാൾ കൂടി വരുമ്പോഴേക്ക് അവർ പോയി. കാറിന്റെ മുൻ സീറ്റിലായിരുന്നു റീഷ ഇരുന്നത്. ഭർത്താവ് പ്രജിത്തായിരുന്നു വാഹനം ഓടിച്ചത്. ആ തൽക്ഷണം വെന്തു മരിച്ചു. പിറകിലുണ്ടായിരുന്ന റീഷയുടെ അമ്മയും അച്ഛനും ഇളയമ്മയും മൂത്ത മകളും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അവർക്ക് പ്രജിത്ത് കാറിന്റെ ഡോറ് തുറന്നു കൊടുക്കുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. അയാൾ ബാക്കോട്ടേക്ക് ഡോർ തുറന്നിട്ടാണ് ബാക്കി നാലാൾ രക്ഷപ്പെട്ടത്. ഈ ചങ്ങായി തുറന്നു ബാക്കിൽ ഇങ്ങനെ ചെരിഞ്ഞിങ്ങനെ തുറന്നു കൊടുക്കുന്ന രീതിയിലാണ് ബോഡി അങ്ങോട്ടേക്ക് ബോഡി അതുകൊണ്ട് രക്ഷപ്പെട്ടു. കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാറും അസിസ്റ്റന്റ് കമ്മീഷണറും സി ഐ ഉൾപ്പെടെയുള്ള സംഘം എത്തി പരിശോധന നടത്തി. ലെറ്റ് ദ ഫോറൻസിക് ടീം കം ആൻഡ് ദെൻ വി വിൽ ബി ഫർദർ വി വിൽ ഹാവിങ് ഫർദർ ഡീറ്റെയിൽസ്. ആസ് ഓഫ് നൗ ഇറ്റ്സ് ആൻ ആക്സിഡന്റ്. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും ഇങ്ങോട്ടേക്ക് എത്തി പരിശോധന നടത്തുന്നുണ്ട്. നമ്മുടെ പ്രാഥമിക അനുമാന പ്രകാരം ഇന്ന് കത്ത് പിടിച്ചിരിക്കുന്നത് ഫ്രണ്ട് സ്റ്റിയറിംഗ് കോളത്തിന്റെ ഭാഗത്തുനിന്നാണ്. അഡീഷണൽ ആക്സസറീസ് പിടിപ്പിക്കുമ്പോൾ ഒന്നുകിൽ ഒരു എക്സ്പേർട്ട് ആയിട്ടുള്ള മെക്കാനിക്കിന്റെ അടുത്ത് നിന്നല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു ലോക്കലി നമ്മൾ പിടിപ്പിക്കുന്ന സമയത്ത് വരുന്ന ഷോർട്ട് സർക്യൂട്ട് മീൻസ് ഇൻസുലേഷൻ കറക്റ്റ് അല്ലാതെ വരുന്നതുകൊണ്ടുള്ള ഷോർട്ട് സർക്യൂട്ട് ആയിരിക്കണം. കണ്ണൂരിൽ നിന്നും ഭുവനേഷിനൊപ്പം നൌഫൽ ബിൻ യൂസഫ്, ഏഷ്യാനെറ്റ് ന്യൂസ്.